September we met, I could tell by your smile. You hadn't been with a good girl like me in a while. Yeah, you were impressed. പറഞ്ഞിങ്ങനെ ബാഗിന്റെ ബാക്കിൽ ഇങ്ങനെ കെട്ടിയിടാൻ കെട്ടി ഹിമാലയം കയറാൻ ഗ്രേവിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നമ്മുടെ ഏഷ്യാഡല്ലേ ആശാന്? ഏഷ്യാഡ് കണ്ടോ മച്ചാമാര്. അപ്പൊ ഇത് എടുക്കണ്ടാന്ന് വിചാരിച്ചു. ഇത് ചാർജ് തീരെ കുറവാണ്, പക്ഷെ എന്നാലും ഞങ്ങൾക്ക് ഇതൊന്നും കാണിക്കാതിരിക്കാം. ഞങ്ങളെ യാത്ര എന്ന് പറയുന്ന ഒരു സംഭവത്തിലേക്ക് ഞങ്ങൾക്ക് ഇൻസ്പിറേഷൻ ഞങ്ങൾക്ക് തരുന്ന ഒരു വ്യക്തിയാണ് ഞങ്ങളുടെ ആശാൻ. കടലിൽ പണിയെടുത്ത് കടല് മാത്രം കണ്ടു ശീലിച്ച അച്ഛനുമൊത്താണ് ഈ പ്രാവശ്യം ഞങ്ങൾ കാട് കയറി ടെന്റ് ക്യാമ്പിങ്ങിന് ഒരുങ്ങിയത്. അച്ഛന് ഞങ്ങൾക്ക് ജീവിതത്തിൽ കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയൊരു സന്തോഷമായിരുന്നു ഈ ഒരു യാത്ര. ഹൈ ഫ്രണ്ട്സ്, വൺസ് അഗൈൻ വെൽക്കം ബാക്ക് ടു ചാനൽ. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു അഡ്വഞ്ചർ ആയിട്ടുള്ള ഒരു ടെന്റ് ക്യാമ്പിങ്ങും അതുപോലെ തന്നെ മഴയാണ്, ഭയങ്കര മഴ. രണ്ട് അതിഥികളുണ്ട്, അത് ആരൊക്കെയാന്ന് പറയുകയാണെങ്കിൽ ഒടുക്കത്തെ സസ്പെൻസ് ആയിരിക്കും. ഞാൻ കാണിച്ചു തരാം. അതിഥികളുടെ വണ്ടിയിൽ വരികയാണ്, കണ്ടാ ലൈറ്റിട്ട് കാണിച്ച അതിഥികൾ. ഫസ്റ്റ് ഇത് നമ്മുടെ ജാക്കാണ് നമ്മുടെ കൂടെ ഉള്ളത്. ഇദ്ദേഹത്തെ പരിചയമുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവും, കണ്ടാ ഒരു ഹായ് പറഞ്ഞു ജാക്കേ. രണ്ടാമത്തെ ആള് കാണിച്ചു തരാം. രണ്ടാമത്തെ ആൾ ഇതാണ്, കണ്ടാ നമ്മുടെ വി സിയുടെ അച്ഛനാണ്. ഇന്ന് അച്ഛനും കൂടെ ഉണ്ട് നമ്മുടെ കൂടെ ട്രിപ്പിന്. അപ്പൊ എന്തായാലും നമുക്ക് ട്രിപ്പ് കണ്ടിന്യൂ ചെയ്യാം അല്ലേ? അങ്ങനെ അച്ഛനുമായി ഹൈ റേഞ്ചിലേക്കുള്ള ഞങ്ങളുടെ ഒരു ഡ്രീം ട്രിപ്പ് വൈകുന്നേരമാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ചേട്ടനാണ് ഈ ഒരു ട്രിപ്പിൻ്റെ മുഴുവൻ പ്ലാനിങ്ങും കാര്യങ്ങളും ഒക്കെ ചെയ്തത്. എങ്ങോട്ടാണ് പോകുന്നതെന്നോ സ്ഥലത്തിൻ്റെ പേരെന്താണെന്നോ ചേട്ടൻ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ചേട്ടൻ പറഞ്ഞത് ഇത്രമാത്രം, വലിയൊരു മലയുടെ മുകളിലാണ് നിങ്ങളെ ഞാൻ കൊണ്ടുപോകുന്നത്, ആ ഒരു മലയുടെ മുകളിൽ വലിയൊരു കാടുണ്ട്, ആ കാടിൻ്റെ നടുവിലാണ് നമ്മൾ ഇന്ന് രാത്രി ടെൻ്റ് അടിച്ച് താമസിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത്രയും കേട്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഞങ്ങൾ ത്രിൽഡായി, ഞാനും ശ്രീജിത്തും ഒക്കെ. അങ്ങനെ ഞങ്ങൾ കാറിലെ യാത്ര ഞങ്ങൾ തിരിച്ചു. ഇവിടത്തൊക്കെ വണ്ടി ഓടി വന്ന് വീഡിയോ ഒക്കെ ഇടുന്നൊക്കെ ഇട്ടില്ലെന്നാണ് വഴിയുണ്ട. സ്ഥലത്തിന്റെ മൂഡ് അങ്ങോട്ട് മാറി തുടങ്ങി അല്ലേ ആശാനെ? ഹെയർ പിന്നാണോ? നല്ല കട്ടക്കുള്ള ഹെയർ പിന്നാണ്. സ്ഥലം ഏതാണെന്ന് ആശാൻ ഞങ്ങളോട് പറയൂലെന്നാ പറഞ്ഞത്. ഞങ്ങൾക്ക് അറിയാനും പാടില്ല. ലൈറ്റ് ഇട്ടേക്കട്ടെ, കുറച്ച് ഇരുട്ടാൻ തുടങ്ങി. വികസി ലഡാക്ക്, വ്യൂ കണ്ട, ആ കോടയുടെ ഭംഗി കണ്ട. ചുവടൊക്കെ അടഞ്ഞോണ്ടിരിക്കുന്നു ആശാനെ. ചുവടെ വേണ്ട, ചെറുതായിട്ട് ചെറുതായിട്ടാ വികസി, ചുവടെ വേണ്ട. ഞങ്ങൾ ഈ കോട തന്നെ കടലിലും വരും. ഓ അങ്ങനെ, ഇപ്പൊ ഇപ്പൊ നമ്മൾ തമ്മിൽ പറ്റേ കാണുക. ഇത്ര കാലത്ത് കാണിയില്ല, വെള്ളവും കാണിയില്ല, കപ്പലും കാണിയില്ല. തണുപ്പുണ്ടാവും, തണുപ്പ് അധികം ബാധിക്കും. ഇപ്പോഴത്തെ ചൂടാണല്ലോ. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്യുന്നറിയാം, സംഘം നിർത്തിയിടും, നിർത്തി കമ്പിളി ലൈറ്റും തെളിച്ചിടും. അല്ല കപ്പലൊക്കെ വന്ന് നമുക്ക് ഇടിക്കാൻ പോലെ.
മലയുടെ മുകളിൽ നമ്മൾ ടെന്റ് അടിച്ച് താമസിക്കുമ്പോൾ രാത്രി കഴിക്കാനായിട്ട് ഫുഡും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. മാത്രമല്ല കൂടെ അച്ഛനും ഉണ്ട്. അപ്പോൾ അങ്ങനെ ആ മലയുടെ അടിവാരത്ത് ഒന്ന് രണ്ട് കടകളുണ്ടായിരുന്നു. അപ്പോൾ ഒരു ചെറിയൊരു 24-hour ചായക്കട അവിടെ ഉണ്ട്. ആ ചായക്കടയിൽ ഞങ്ങൾ ചെന്നു. അവിടെ ചെന്ന് അത്യാവശ്യം രാത്രി കഴിക്കാനുള്ള ഫുഡും സാമഗ്രികളും ഒക്കെ മേടിച്ച് ഞങ്ങൾ കാറിൽ പാക്ക് ചെയ്തിട്ട് പിന്നെയും ഞങ്ങൾ മലയെ ലക്ഷ്യമാക്കി തന്നെ ഞങ്ങൾ നീങ്ങി. അപ്പോ നമ്മള് മലയുടെ പൊക്കത്തേക്ക് ആശാൻ നമ്മൾ കൊണ്ടുപോകാൻ പോകണേ അല്ലേ ആശാനെ. അപ്പൊ അതിന് മുമ്പ് നമുക്ക് ഇവിടുന്ന് കുറച്ച് ഫുഡ് കാര്യങ്ങളൊക്കെ പാർസൽ വാങ്ങിക്കൊണ്ട് പോവാം. ഓ, ഫുഡ് നമ്മൾ ഇവിടുന്ന് മേടിക്കണം ഒന്ന്. പക്ഷെ ഇപ്പൊ ഇത് വീഡിയോയിൽ പറഞ്ഞേക്കണ ആശാൻ സ്ഥലത്തിന്റെ പേര് ഞങ്ങൾ പുറത്തു വിടില്ല എന്ന് പറഞ്ഞേക്കണ. അത് നമുക്ക് മതി അല്ല ആശാന്. കള്ളപ്പം ഇവിടുത്തെ സ്പെഷ്യൽ ചൂടൻ പൊറോട്ടയും. അപ്പൊ കൊണ്ടുപോകുന്ന ഫുഡ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതെന്തായിട്ട്? ഏഷ്യാഡ് അല്ലേ. ഏഷ്യാഡ് എന്ന് പറയും, ഏഷ്യാഡ് എന്ന് പറഞ്ഞാൽ കപ്പയും എല്ലും ആണല്ലേ. കപ്പയും എല്ലും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി ഒരു വിഭവമാണ്. നമുക്ക് ട്രക്കിങ്ങിനൊക്കെ പോകുന്ന ആൾക്കാർക്ക് എനർജി കിട്ടും. കണ്ടോ, ഇതാണ് നമ്മുടെ ഏഷ്യാഡ്. ഇടുക്കി ഭാഗത്തേക്കുള്ള സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഫുഡാണ് ഏഷ്യാഡ്. ഏകദേശം ഒരു 15 minutes കഴിഞ്ഞപ്പോൾ കോട വന്ന് ഞങ്ങളുടെ കാറിനെ കംപ്ലീറ്റും പൊതിയാൻ തുടങ്ങി. അങ്ങനെ ആ കോടമെങ്കിൽ ഞങ്ങൾ ത്രില്ലടിച്ചിരിക്കുമ്പോൾ കാറ് വലിയൊരു കേച്ചം കയറി നമ്മുടെ ഡെസ്റ്റിനേഷനിലെത്തി. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ നമ്മുടെ ഒരു അജ്ഞാതമായിട്ടുള്ള ഡെസ്റ്റിനേഷനിൽ നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ അച്ഛൻ അല്ലേ, ഇവിടെ നിന്ന് രാത്രി വേണം നമുക്ക് മുകളിലേക്ക് നമുക്ക് കയറാനായിട്ട്. അപ്പോൾ ഇവിടെ നിന്ന് എത്ര കിലോമീറ്റർ ഉണ്ട്? 2-3 kilometers ഉണ്ട് അല്ലേ. 3 kilometers ഇനി ഈ കാട്ടിലെ ഇരുട്ടത്ത് മലയുടെ മുകളിലേക്ക് ട്രക്ക് ചെയ്ത് കയറണം. പക്ഷേ അവിടെ ചെന്നിട്ട് നമുക്ക് ടെൻ്റ് അടിക്കണം, അതുപോലെ തന്നെ ഭക്ഷണം മേടിച്ചു വെച്ച ഭക്ഷണവും നമുക്ക് കഴിക്കണം. അപ്പൊ അതൊക്കെയാണ് ഇന്ന് രാത്രിത്തെ പ്ലാൻ. അപ്പൊ ഈ ട്രക്കിംഗ് ആണ് മൂഡ്. അതിനുശേഷം ലിനോജ് ബ്രോ പറഞ്ഞു രാവിലെ ഉള്ള ആ ഒരു പ്രഭാതം, അതെ, കോടമഞ്ഞൊക്കെ നിറഞ്ഞ പ്രഭാതം കാണാം. അതെ, അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ത്രില്ലിംഗ് അല്ലേ. അതാണ് അതിന്റെ ത്രില്ലിംഗ്. ഓക്കെ ഓക്കെ. അപ്പൊ ഇപ്പൊ നമ്മൾ എന്തിനാ ഇവിടെ വെയിറ്റ് ചെയ്യണം? നമ്മുടെ ഇതൊരു കടയാണ്, ഷോപ്പാണ് അല്ലേ. ചേച്ചി വെള്ളവും കാര്യങ്ങളൊക്കെ മുകളിലേക്ക് വണ്ടി നമുക്ക് ഇവിടെ പാർക്ക് ചെയ്യാം. കടയിൽ ചേട്ടൻ വന്നിട്ടാ. അപ്പൊ 3 bottles വെള്ളം നമ്മളിവിടെ നിന്ന് മേടിക്കാണ്. വൈൽഡ് അനിമൽസ് വല്ലതും ഉണ്ടോ? ജാക്ക് ബ്രോ ആണോ? അച്ഛാ, എങ്ങനെയുണ്ട് സ്ഥലം? എങ്ങനെയുണ്ട്? കൊള്ളാം, സൂപ്പർ സൂപ്പർ ആണ്. ഇപ്പൊ രാത്രി പേടിയുണ്ടോ എന്തെങ്കിലും ട്രക്ക് ചെയ്ത് പോകലേക്ക് കയറാൻ? നമുക്ക് എന്ത് പേടിയാ? അതെ, കടലിൽ പണിക്കാരില്ലേ. അതെ, തീർച്ചയായിട്ടും. നമുക്ക് വെള്ളം വന്നിട്ടോ. അതെ, എന്തും കഴിക്കും വിശപ്പുള്ളപ്പോ. ഫ്രണ്ട്സ്, അപ്പൊ നമ്മള് വണ്ടിയുടെ ഉള്ളിൽ നമ്മൾ ടെന്റും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്റെ ബാഗാണത്. ഓക്കെ, ടെന്റ് സാധനങ്ങളെല്ലാം നമ്മളിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഇനി ഇതൊക്കെ നമ്മൾ ഓരോരുത്തരും നമ്മൾ എടുത്തിട്ടായിരിക്കും നമ്മൾ മുകളിലേക്ക് നമ്മൾ കയറണം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ മുകളിലേക്ക് നമ്മൾ കയറുകയാണ്. വഴിയൊന്നും ഞങ്ങൾക്ക് അറിയില്ല ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ കയറുകയാണ്, പാറ നേരെ നമ്മൾ കുത്തനെ നമ്മൾ കയറുകയാണ്. ആരോ കൊണ്ടോ വന്ന ആരോ ഒക്കെ ആരോ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെ, ആരോ ഒക്കെ ആരോ ഇട്ട് വെച്ചിട്ടുണ്ട്. നീ നീ ചെരുപ്പാണ് ഇട്ടാണ്? വഴുക്കലുണ്ടാ? നമ്മുടെ ഷൂ ഇല്ലേ, ഷൂ നമുക്ക് ഇട്ടിട്ട് ഭയങ്കര സ്ലിപ്പറി. അപ്പോൾ ആശാൻ നമ്മളോട് പറഞ്ഞു ഇങ്ങനെ ബാഗിൻ്റെ ബാക്കിൽ ഇങ്ങനെ കെട്ടിയിടാന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ കെട്ടിയിട്ടിട്ടാണ് ഇനി അടുത്തായി നമ്മൾ കയറാൻ പോണത്. നല്ല ഇതെന്ന് പറഞ്ഞാൽ നല്ല കയറ്റമായിരുന്നു. ഇതേ അച്ഛനൊക്കെ അതേ വെറുതെ, ഇതേ അച്ഛനൊക്കെ അതേ. എങ്ങനെയുണ്ട് അച്ഛാ, ഇത്രയും കയറിട്ട് എങ്ങനെയുണ്ട്? സൂപ്പർ. ഹിമാലയം കയറാം അല്ലേ. പിന്നെ എല്ലാവരും അങ്ങനെ
എന്താ പറയുക, റെസ്റ്റ് എടുത്ത് അല്ലേ ഇത്രയും കയറിയപ്പോഴേക്കിനും വിഷമിച്ചു പോയി. അച്ഛനൊക്കെ അതെ കഥക്കണേണ്. എങ്ങനെയുണ്ട് മഴ പണിപാളി? റെസ്റ്റിംഗ് ടൈമാണ്. ഒരു കൊടയുണ്ട് കണ്ട, ഒറ്റൊരു കൊടയും നല്ലൊരു മഴയും അടിച്ച് ടോർച്ചും അടിച്ച് ടോർച്ചടിച്ച് കണ്ട ഒറ്റൊരു കൊടയുണ്ട്. ഞങ്ങൾ നാല് പേരും ഇങ്ങനെ നിൽക്കുകയാണ് ഒരൊറ്റ കൊടയിൽ. നല്ല മഴയും വേണുണ്ട്. എന്തായാലും കൊള്ളട്ടാ, ഒരു രക്ഷയില്ലാത്തൊരു എക്സ്പീരിയൻസ്. അല്ലേ അതെ പൊട്ടിച്ച അതാ അതാ രണ്ടെണ്ണം ഉണ്ട് കണ്ട. ആ കസേര ഒന്ന് കാണിച്ചു, വി സി കസേര കാണിച്ചു, ബാക്കി നിന്ന് കാണിക്കും. എങ്ങനെയുണ്ട് ചിരിക്കാൻ സുഖമാണോ? വൈൽഡ് ക്രാഫ്റ്റിന്റെ ഉണ്ട് മുകളിൽ നമ്മൾ എത്തിയിട്ടില്ല. നല്ല കാറ്റും പൊടി മഴയും ഉണ്ട്. അതെ ആശാനെ, ഇനി എത്ര കിലോമീറ്റർ ഉണ്ട്? അങ്ങനെ നമ്മൾ മലയുടെ ടോപ്പിലെത്തി. മലയുടെ ടോപ്പിൽ ഇങ്ങനത്തെ ഒരു കാടുണ്ട്, ഭയങ്കര വലിയൊരു കാടാണ്. കാടിൻ്റെ ഉള്ളിലാണ് നമ്മൾ ടെൻറ്റ് അടിക്കാൻ പോകുന്നത്. അതെ, ഇതിൻ്റെ വിഷ്വൽസ് എല്ലാം നാളെ രാവിലെ ആയി നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ഒന്നും മനസ്സിലാവില്ല, വീണ്ടും ഒരു ഭീകരത കാണിക്കാൻ വേണ്ട കേട്ടോ. അത് കൊടും ഫോറസ്റ്റിൻ്റെ നടുക്കൂടിയാണ് പോണേ. ചുറ്റിനും എന്താ പറയുക, പച്ച ഇങ്ങനെ തിങ്ങി നിറഞ്ഞു നിൽക്കുക. അച്ഛ ആദ്യത്തെ അനുഭവം അല്ലേ ഇത്? എന്താ കേട്ടോ ബ്രോസ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ടെൻ്റ് അടിക്കാനുള്ള സ്ഥലം നമുക്ക് കണ്ടു കിട്ടിയിട്ടാണ്. അപ്പോൾ ആശാൻ ഇവിടെ ടെൻറ്റ് വൈൽഡ് ക്രാഫ്റ്റിൻ്റെ ടെൻറ്റാണ്. അപ്പോൾ രാത്രി ഇതേ ഞങ്ങൾ ടെൻറ്റിൻ്റെ കാലൊക്കെ ഞങ്ങൾ ശരിയാക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും അച്ഛാ സ്ഥലം കിട്ടിയതിന് ഒരു സന്തോഷത്തിൽ ഇതേ ഹാപ്പി ആയിട്ട് നിൽക്കണേണ് അല്ലേ. ഫുഡൊക്കെ കയ്യിലിരിക്കുന്നു. ആ ഫുഡൊക്കെ കയ്യിലിരിക്കുന്നുണ്ട്. ഇനി ടെൻ്റ് അടിച്ചിട്ട് വേണം ഞങ്ങൾക്ക് ആ ഫുഡൊക്കെ ഒന്ന് കഴിക്കാനായിട്ട്. നല്ല വിശപ്പുണ്ട് കേട്ടോ, ഇത്രയും ദൂരം മല കയറി വന്നപ്പോൾ അല്ലേ, ഇത്രയും കഴിച്ചതൊക്കെ തേച്ചു പോയി. നമ്മളങ്ങനെ ടെൻറ്റ് കെട്ടിക്കൊണ്ടിരിക്കണേട്ടോ അല്ലേ. ആശാൻ്റെ ടെൻറ്റാണിത്. 6 വർഷമായിട്ട് നമ്മൾ മേടിച്ചിട്ടുള്ള ടെൻറ്റാണിത്. വൈൽഡ് ക്രാഫ്റ്റിൻ്റെ ആണ്, ആശാൻ്റെ സ്വന്തം ടെൻറ്റാണ്. 6 വർഷമായിട്ട് ഞങ്ങൾ ഒരുപാട് ടെൻറ്റ് ട്രിപ്പും കാര്യങ്ങളൊക്കെ ഈ ഒരു ടെൻറ്റ് ഉപയോഗിച്ച് നടത്തിയിട്ടുണ്ട് അല്ലേ ആശാന്. ഇത് പോകാത്ത മലകളില്ല. ഓക്കെ, അപ്പോൾ ബ്രോസ് നമ്മുടെ ടെൻറ്റ് റെഡി ആക്കി കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നാളെ രാവിലെ നിങ്ങൾക്ക് ഇതിൻ്റെ വിശേഷങ്ങളൊക്കെ കാണാം. കണ്ട ടെൻറ്റിൻ്റെ അകമാണ് സംഭവം, കണ്ട സെറ്റപ്പാണ് കാനോപ്പി പോലെ. അപ്പോൾ എന്തായാലും ഇന്ന് ഇപ്പോൾ ഈ കാഴ്ചകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നാളെ നേരം വെളുത്തിട്ട് നമുക്ക് കാണാം. ഓക്കെ, അച്ഛൻ ആദ്യം വലതുകാരി വെച്ച് ടെൻറ്റിലേക്ക് കയറാൻ പോണേ. കണ്ട ഗ്രേവിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നമ്മുടെ ഏഷ്യാഡ് അല്ലേ ആശാന്? ഏഷ്യാഡ്, അതായത് കപ്പയും ഇറച്ചി. എങ്ങനെയുണ്ട് അച്ഛാ അപ്പം? എങ്ങനെയുണ്ട് അച്ഛാ? സൂപ്പർ സൂപ്പർ അപ്പം അല്ലേ. കള്ളപ്പം നല്ല അടിപൊളി കള്ള് ഒഴിച്ചുണ്ടാക്കിയ കള്ളപ്പമാണ്. ടെൻറ്റിലുള്ളാട്ടോ അച്ഛാമാരെ. അപ്പൊ ഇത് എടുക്കണ്ടാന്ന് വിചാരിച്ചു. ഇതിൽ ചാർജ് തീരെ കുറവാണ്, പക്ഷെ എന്നാലും ഞങ്ങൾക്ക് ഇതൊന്നും കാണിക്കാതിരിക്കാനായിട്ട് സാധിക്കുന്നില്ല. വി സി മച്ചാരി ഇന്ന് ശബ്ദമില്ല, പൂച്ചയായി മാറി അച്ഛൻ കൂടെ വന്നപ്പോ. അല്ലെങ്കിൽ അറിയാലോ പുലിയാണ് വി സി. ഇതാണ് ഞങ്ങളെ ചീത്ത വഴി തെറ്റിക്കുന്നത് ഞങ്ങളുടെ ആശാൻ. ഇത് ഞങ്ങളെ ട്രിപ്പ് ഗുരുവാണിത്, ഞങ്ങളുടെ ട്രിപ്പ് ഗുരു. ഞങ്ങളെ യാത്ര എന്ന് പറയുന്ന ഒരു സംഭവത്തിലേക്ക് ഞങ്ങൾക്ക് ഇൻസ്പിറേഷൻ ഞങ്ങൾക്ക് തരുന്ന ഒരു വ്യക്തിയാണ് ഇരിക്കുന്നത് ഞങ്ങളുടെ ആശാൻ. കണ്ട ബീഫ്. അപ്പൊ എന്തായാലും ഇനി ഭക്ഷണം കഴിച്ച് ഞങ്ങൾ കിടന്ന് ഉറങ്ങാൻ പോവാണ്. അപ്പൊ ഓക്കെ, ഗുഡ് നൈറ്റ്. ക്യാമറ നോക്കി, ഗുഡ് നൈറ്റ്. അങ്ങനെ കടലിൽ പണിക്ക് പോകുന്ന, കടല് മാത്രം കണ്ട് ശീലിച്ച അച്ഛന് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയൊരു സന്തോഷമായിരുന്നു ഞങ്ങൾക്ക് ഈ യാത്ര. അപ്പോൾ ഈ യാത്രയുടെ തുടർന്നുള്ള ഭാഗങ്ങൾക്കായി നിങ്ങൾ കാത്തിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനിയും ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ ഞങ്ങളുടെ ഈ ഒരു യാത്രയിൽ, അനുഭവങ്ങൾ ഞങ്ങൾക്കുണ്ടായി. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡ് അപ്പ് ചെയ്യുകയാണ് സുഹൃത്തുക്കളെ. തീർച്ചയായും നിങ്ങളെല്ലാവരും ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവണം. ഗുഡ് ബൈ. യെസ്, കൃഷ്ണശില, കൃഷ്ണശില. നല്ല രസമാണല്ലേ. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്ന സ്ഥലമാണ്. അപ്പൊ എന്റെ മകന്റെ സുഹൃത്തായ അമ്പിനി ഞാൻ അതിലിങ്ങനെ കൊടുത്തു.
ഇതും കോട തന്നെയാണ്. ഇല്ലാവുമ്പഴം ചാനലിടരുന്ന് പറഞ്ഞു.